Boleh, teman-teman, jangan dulu. Welcome back to our channel. Apa nama kita ini tu video yang orang ini tu. Ipa sahaja yang pada ni ni patah itu ni ta. Apa uru video itu mention itu uru angkuru cium orang dekat kamera tu orang kan ada. Valle sambung orang tu illa. Macam ni pati lah. Nada orang ni tu. Karena, nama kita beef. Wewan itu sahaja uru kolah. Apa yang saya cari kan ada beef curry. Atau boleh cabbage jolitum uru saladum. Pindah nama kita orang kacimmi warta tu anta. Orang kacimmi warta dengan salad ini melalui sahaja untuk menda. Nampak beef ini orang sahaja menda cabbage juga melalui parta la sambon la. Apa nampak adem beef nana itu kari gigit kado. Apa jangan already portoj kari gigit ni arna. Apo apanya orang nguri kari gigi. Sesuatu nama kita savola airinir kan ada beef ini menjadi tulah savola na airinir kan ada. Yang korci savola nama kita ur savola nama kita beef ini itu wevikya mekana beef ini turutkan ada. Ada mana pody up ur lashim melchen. Adina pandannya, nama kita wepelah, atau boleh nama kita tulen jipe paste ke cair tuod kato. Nana, itu nama kita kai guna mixi tuod kah, beli chinne tuod kah, velam tuod tuod kan dah usilah karena beefinnya velam already wevikim tanne wevikinya an ceria ukarlan ta wajcida, bshe nayi inda arna tu kandai. Wisalah itu betulnya, nih porteh kita ada apa lagi? Nyalah nanti, wala tulen kanci air galan nitu, dan dah mudah beli kok kerlega akibat cerun itu. Mula beli lada, nanti itu pilih ni galan, jadi pilih ni dah, ganepet tin kita ari illa. Mee, saudara, nyalah beef wati itu, ganepet kekiman nih kalaya aran de. Orang badan nih dia ari illa, jadi nih kalan nyalah illa, dah ari kya, nabi jari kya le nuk. Apa nyalah beef kari itu, orang nih, nampul kai itu, wakiana organ. Apa nampul pachekaya, tole. Tolik kalian ni dekat tu, orang sel tu orang ni le. Ni mana, kita kat tuan dua kalian ni pasca kaya anu baru. Ni mana ni le kaya anu matur baru. Pasca kaya ni kebaru mama cuci orang ni dekat pasca kaya. Apa ni? Ni ni lama ni lama dah dia ni tu. Apa ni? Ni dekat dia itu ni melalui tu ikhya. Mana sih sih ni? Kaya biji tu orang ni le. Kaya biji tu boleh ni mana? Hari ni sama ni. Ada lagi cerita ni ada hari ni. Petang tu kari ola. Cabbage ariyan, matrai kurang sahmi udah kulo. Pinya karya kah betulna? Tahu orang betulna sih am cabbage. Aden ni dekinya an anggaran anggaran kapu onda ta. Kacilna mau kampu wadki. Amane dengkilum snacks dengkul kampu. Apade ariyanya almost item tapi ni kat ni le. Valle ku kerle kini ana akinu an le. Dan ane pakan cida. Apade nama lepas tadi ngepa alikala nala ni ite ite kat kene. Tadi gaya masanan nongki. Kapi ni ane uru matta burung ame cintende. Midoanan di tanah bayi cekan nama, ni sami itu kali kelawa, nangana, apa midoanan di itu, midoanan bayangkara sih, nana apa, apa naite, anu baru keluar nte, bayangkara sih, nana alat, orang kandi kana ini ari kya, apa ni ane, pertama tapur ngamicu, berda, cooker le beef, wikiam cekan, apa nama lada naduk, nama dek cabbage itu orang ni daga, tu betanda kari ola, apa ni ane tu cie ane ortu, apa nama lada iri batu minton cie ane batu nana lada nama task. Cium, betul lah. Pasal beef kau kau evicu acitin de, nampulah sambong la kau ini acitin de, gile beef kau evicu acitin de, gile polum sambong la ini acitin de, gile polum. Eni kita orang ni cium, betul na ana. Pasal beef kau kau ane tu sami udah kola. Apa deh, ni an, nampulah cabbage, mana pudi put mixe de, nampulah kardugum, wepale, pachamalagum, udah belchene le de. Nampaknya cabbage mixi itu urkan. Ini yang ani pa hari ini adalah nampaknya salad di mana antau mana. Adakah salad di mana? Alah salad di mana? Lata sorry. Nampaknya beef ini anta. Orang itu sambal lalu nampaknya tolol. Orang sambal yang itu dah nurut. Beef ini anta hari ini adalah. Nampaknya editnya ini adalah pinne lah. Apa yang ani mau kau tidak? Ini dia hari ini nampaknya sorry. Pada malam itu ni tu, saya salad ini ada ni tu. Teh, kan tu. Kuni kuni, anna, nama kita sabola. Orang no ada ni tu boleh. Tak kali ada ni tu, tak kali. Saya sahaja, anna, tu undang kali ni tan tari ari. Sebab, nama kita samiya mandi kila tu undang jen. Tu undang kali ane ni la. Anna tu kari gitu, la anna tu kari gitu undang tu kani. Dan kari gitu chicken already. Apo, saya ni pa pipe ni ada tu undang tan cie iana tu. Pani kiki kari gani ulup boleh. Apa saya ni pa tu nu mixi itu ada tu. Nama kita tair. Ini udah di Italian dakan ada anta, apo, nalla pulihin de, kacit air itu cipte, hupu itu mixeyan. Mula gitu tidak, pasca mula gitu tidak, karena, kacinu gud kalau nurut mula gitu tidak.
ഇനി നമ്മൾ നമ്മുടെ ബീഫിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ട്. എന്നാലും കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും അതുപോലെ തന്നെ സവോളയും ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീഫിന് വേണ്ടിയിട്ടുള്ള സംഭവം ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കേണ്ട നമ്മുടെ ക്യാമറ സെറ്റ് ചെയ്ത് ക്യാമറയല്ല ഫോണൊന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇപ്പോൾ സെറ്റായിട്ടുണ്ട്, ചട്ടി പുകഞ്ഞ് തുടങ്ങി. അപ്പോൾ നമുക്കിനി നമ്മുടെ മിക്സ് ഇട്ട് കൊടുക്കാം. അതായത് സവോള, വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാൻ ഇടാൻ മറന്നുപോയിട്ടാ അവസാനം മുമ്പ് ഞാൻ ഇടണേ, നോക്കിക്കോട്ടെ നിങ്ങൾ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് മിതുവായിട്ട് വന്ന് നോക്കണ്ട കേട്ടോ, അവനിക്ക് പണി തരാനാണ്. കാരണം ഇതുപോലെ വന്ന് നോക്കിയിട്ട് ക്യാബേജിൻ്റെ തീ കൂട്ടിയിട്ടിട്ട് പോയി. ഓർത്തതല്ല ആൾ, തീ കൂട്ടിയിട്ട് ക്യാബേജ് അടുക്കി പിടിച്ചായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഞാൻ വിളിക്കും, മിതുവാട്ടാ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്ന സമാധാനമില്ല തോന്നുന്നു. ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കും, ഞാൻ എന്തെങ്കിലുമൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വിളിക്കും. ഇതിന് ഉപ്പുണ്ട, പുളിയുണ്ട. പക്ഷേ പുളി നോക്കിയിട്ട് എന്നോട് നോക്കാൻ പറയൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതാവിനു. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ തികച്ചായിട്ടുള്ള അതുപോലെ. ഇനി നമ്മൾക്ക് പിന്നെ നമ്മളിങ്ങനെ സ്പൂണിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, പെട്ടെന്ന് ചൂടാവും സ്പൂണില്ലേ. പെട്ടെന്ന് ചൂടാവും, എനിക്ക് പലപ്പോഴും പറ്റിയിട്ടുള്ള അബദ്ധമാണ്. ഇങ്ങനെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വന്ന് പിടിക്കുമ്പോഴേക്കും പൊള്ളും. പിന്നെ മുളക് പൊടി, അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവ് എന്തോരം വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ അച്ഛനും ഇതുകൊണ്ടൊക്കെ നല്ല എരിവ് വേണം. അപ്പോൾ ആവശ്യത്തിന് എന്നാലും ഞാൻ സാധാരണ ഇടുന്നതിലും കുറവാണ് ഇട്ടത്. പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇത് ഈ മസാലകളൊക്കെ ഇവിടുത്തെ മില്ലിയിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കണേ. അപ്പോൾ മസാല നല്ല അടിപൊളി മസാല, എനിക്കിഷ്ടമായി. കാരണം വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ പുറത്ത് അവിടുത്തെ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് അമ്മയടുത്ത് ഇവിടുത്തെ മസാല അടിപൊളിയാമേ, നല്ല സ്മെല്ല് തന്നെ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളത്തെപ്പാടി ഞാൻ ഇട്ട് കൊടുക്കണേ, കാരണം നമ്മൾ ബീഫ് കറിയാണല്ലോ വയ്ക്കണേ. അപ്പോൾ ബീഫ് ഇട്ട് കൊടുക്കാം. അവിടെ അമ്മയുടെ കാൽപാദങ്ങളാണ് കേട്ടോ കാണുന്നത്. അമ്മ അവിടെ എന്തോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കായില്ലേ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുകി വെള്ളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കണ അരിഞ്ഞ് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കണ കായയിൽ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കായ വേവണമല്ലോ, അപ്പോൾ കുറച്ച് സമയം എടുക്കും. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, കായ പെട്ടെന്ന് വേവും. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ വെള്ളം ഇച്ചിരി കുറവുണ്ടായിരുന്നു. അതായത് കായ വേകാനുള്ള വെള്ളം, കാരണം നമ്മൾ ഒരു കറി പോലെയുള്ള വെക്കണം. അപ്പോൾ വെന്ത് വരുമ്പോൾ ഒന്നും കൂടി പറ്റിപ്പോകുമെന്ന് തോന്നി. എന്നിട്ട് രണ്ടാമത് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ട് ഒഴിച്ചിട്ടാ, അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിക്കുമ്പോഴേക്കും ഒരു ചുവയുണ്ട. ഞാൻ പറഞ്ഞില്ലേ വെളുത്തുള്ളി മറന്നു ഇടാന്ന് ഞാൻ അവസാനം എപ്പോഴും ഇട്ടത്. ഇന്നലെ സാറ ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുക അല്ലേ. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ വെള്ളം ഓൾറെഡി ഒരുപാട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിക്കുക വെച്ചിട്ടുണ്ട്, അപ്പുറത്തെ അടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് മറ്റേ ഇങ്ങനെ പിടിക്കുന്ന സംഭവമില്ലേ, അത് വെച്ച് പിടിച്ചിട്ട് തെറ്റിപ്പോവാറുണ്ട്, എനിക്ക് പേടിയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ തട പിടിക്കുന്ന തുണി കൊണ്ട് തന്നെ ചെയ്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അടച്ച് വയ്ക്കാം. പിന്നെ നമ്മൾ അപ്പുറത്തെ അടപ്പത്ത് നമ്മുടെ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എത്രത്തോളം കാണണ്ടെന്ന് എനിക്കറിയില്ല.
ഇപ്പോൾ നമ്മളൊരു പാൻ പോലത്തെ സംഭവം വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകി വാരി വെച്ചേക്കണ നമ്മുടെ വെളുത്തുള്ളിന്ന് ശേ നമ്മുടെ ഉണക്ക ചെമ്മീനില്ലേ, അത് നമ്മളിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഉണക്ക ചെമ്മീൻ നന്നായിട്ട് ഒന്ന് ഇങ്ങനെ കർമുറാന്ന് വരില്ലേ, ആ ഒരു പാകാകുമ്പോഴേക്കും നമ്മൾ കുറച്ച് സവോള, സവോളേനേക്കാളും ടേസ്റ്റ് ഉള്ളിയായിരിക്കും കേട്ടോ. ഉള്ളി ഇടിച്ച്, ഉള്ളി ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഉള്ളി ഇടിച്ചിട്ട് ഉള്ളിയും വേപ്പലയും ഇട്ടിട്ട് മുളകിട്ട് മിക്സ് ചെയ്തെടുക്കണം ഏറ്റവും നല്ലത്. മുളക് പൊടിയിട്ട് ഞാൻ നോക്ക്, അത് ശരിക്കും പറഞ്ഞാൽ കൊച്ചിന് തക്കാളി അരിഞ്ഞപ്പോൾ തക്കാളി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വട്ടം വട്ടം അരിഞ്ഞ് പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഉണക്ക ചെമ്മീനിൽ ഇടാൻ വേണ്ടിയിട്ട് സവോള, ഒരു പകുതി സവാള എടുക്കണല്ലോ കേട്ടോ. സവോള കുനുകുനാന്നിങ്ങനെ അരിയണം. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. ഇത് കുടുംബേബിക്ക് കുറച്ച് ബീഫ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അത് റെഡിയാക്കുകയാണ് കേട്ടോ. അത് ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ പകുതി സവാള നമ്മുടെ ഉണക്ക ചെമ്മീനിൽ പറഞ്ഞു പകുതി സവാള കുടുവിന് വരുന്നിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ സവോള ഒന്ന് മഞ്ഞപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ട് മഞ്ഞപ്പൊടിയും വേപ്പില എടുത്ത് വാട്ടിയെടുത്തിട്ട് അതിലേക്ക് ബീഫ് ഇട്ടൊന്ന് കൊടുക്കും. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, നമുക്ക് ഇഷ്ടമാണ് അങ്ങനെ വയ്ക്കാം. എരിവ് അവൻ ചില സമയത്ത് കഴിക്കും. ചമ്മന്തിയൊക്കെ ഇഷ്ടമാണ്, ഉണക്കച്ചെമ്മീൻ പൊടിയില്ലേ, ഉണക്ക ആ സംഭവം, അതായത് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ മാങ്ങ ചമ്മന്തി ഇഷ്ടമാണ്, അതിനൊക്കെ നല്ല എരിവുണ്ട്. പക്ഷെ അത് കഴിക്കൂട്ടാ. അതുപോലെ ചില സമയത്ത് അവൻ മീൻചാറൊക്കെ കഴിക്കും, സാമ്പാർ കഴിക്കും, ചില സമയമാണ് ആൾക്ക്. അപ്പം ഞാൻ ബീഫ് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് ഓർത്തു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചെമ്മീൻ നോക്കണ്ട, അതിൻ്റെ ഇടയ്ക്ക് ചെമ്മീത്തിൻ്റെ തീ ഒന്ന് കൂട്ടിയിട്ടിട്ടാ, ചെറുതായിട്ടൊന്ന് കരിഞ്ഞായിരുന്നിട്ടാ, പക്ഷെ ഒരുപാട് കരിഞ്ഞില്ല, രണ്ട് മൂന്നെണ്ണം കരിഞ്ഞ ഞാനെടുത്ത് കളയുകയും ചെയ്തു. അപ്പോൾ അതിനിടയ്ക്ക് അമ്മ വന്ന്, അമ്മയാണോ അമ്മയാണോ ഇതുകൊണ്ടാണെന്ന് അറിയില്ല, ആരും വന്ന് ടേസ്റ്റ് നോക്കുന്നുണ്ട്. ഇതുകൊണ്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തൊക്കെ തരാറുണ്ട് കേട്ടോ. അതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമുണ്ട്, അവനെ നോക്കിയാൽ മതി ഞാൻ ചെയ്തോളാമെന്ന് പറയുന്നുകൊണ്ടാണ്. ശരിക്കും കൊച്ചിനെ നോക്കി തന്നെ എന്നെ ഭയങ്കര ഹെൽപ്പാണ്. അവനിടയ്ക്ക് വന്ന് നമ്മളെ വട്ടം കെട്ടിപ്പിടിച്ചെടുക്കാനൊക്കെ പറയും. അപ്പം ഇതുമായിട്ടും പറയും ഞാൻ ചെയ്യാം, പറഞ്ഞ് തന്നാൽ മതി എന്നൊക്കെ പറയും കേട്ടോ. ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ആൾ. പിന്നെ അറിയാനൊക്കെ ഉണ്ടെങ്കിൽ അവൻ ഇരിക്കുന്ന സ്ഥലത്ത് കൊണ്ട് കൊടുത്താലും ഇതുകൊണ്ട് ചെയ്തു തരാറുണ്ട്. അപ്പം അമ്മയില്ലെങ്കിൽ അങ്ങനെ. അപ്പം നമ്മുടെ ബീഫ് ഒരുവിധമായിട്ടുണ്ട് കേട്ടോ. ബീഫ് ഒരു ഇത്തിരി ചാറോടോട്ട് വെക്കാനാണ് പറഞ്ഞത്. ബീഫ് ഒരു വിധമായിട്ടുണ്ട്. ഞാൻ ബൂസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അപ്പി അപ്പി
ചായപ്പൊടിയാണ്. അപ്പോൾ കുടുവിൻ്റെ ബീഫ് ഒരുവിധം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബീഫ് കറി റെഡിയായി. ഇനി ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ മാത്രം റെഡി ആവുന്നുള്ളൂ കേട്ടോ. പിന്നെ സാലഡും റെഡിയായി, ക്യാബേജ് റെഡിയായി. അപ്പോൾ ഓൾമോസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ എന്തായാലും സമയം വൈകി കാണണം, കാരണം ബീഫ് എന്തപ്പോൾ ഒരു സമയമായി. അതുപോലെ തന്നെ പിന്നെ കുടുവിനുണ്ടാക്കി, പിന്നെ ചെമ്മീൻ, ക്യാബേജ് ഇതൊക്കെ അരിയാനുള്ള സമയം കൂടി നമ്മൾ നോക്കിയിട്ടാണ് ഞാൻ അത്രയും ഉണ്ടാക്കാൻ പറ്റുമോ നോക്കിയത്. നമുക്ക് നോക്കാം സമയം എത്ര ആയിട്ടുണ്ടാവും, നമുക്ക് പോയി നോക്കാം കേട്ടോ. ഈ ചെമ്മീനും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് റെഡിയാക്കാണ്ട് ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട്, വൃത്തികേടാക്കിയിട്ടേക്കണ സംഭവം വൃത്തിയാക്കിയിട്ട് നമുക്ക് പോയി നോക്കാം. ഇപ്പം അമ്മ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ്. ഇനി നമുക്ക് ഉണക്കച്ചെമ്മീനും കൂടി ഒന്ന് സെറ്റാക്കാനുണ്ട്. അപ്പം ഞാനത് നന്നായിട്ട് ഇപ്പം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കടിക്കുമ്പോൾ ഇങ്ങനെ കറുമ്പുറാന്ന് വന്ന രീതിയിൽ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ സവോള അരിഞ്ഞതും അതുപോലെ ഇച്ചിരി വേപ്പലയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി ഇട്ടിട്ട് കേട്ടോ. ഒരു ഇത്തിരി ഉപ്പുപൊടി ചേർക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറികളൊക്കെ സെറ്റായി. അപ്പം നമുക്കിനി ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. ഓക്കെ, ഞാൻ വെറുതെ ഓടിച്ചൊന്ന് ക്ലീൻ ചെയ്തോളൂ. ഇനി ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ ക്ലീൻ ചെയ്യാം. അപ്പം നമുക്ക് ടൈം നോക്കാം. വൺ അവർ അടിക്കേണ്ടി വന്നു കേട്ടോ. നമ്മളത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതേ ഒന്ന് ജസ്റ്റ് ഒരു ഈവനിങ് വാക്ക് പോലെ പോവാണ് കേട്ടോ. അപ്പോൾ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഗൈസ് പാടമാണ് എൻ്റെ ബാക്കിൽ. നമ്മൾ സൺഡേ വ്ളോഗ് ചെയ്തപ്പോൾ കാണിച്ചായിരുന്നു. അപ്പോൾ ആ പാടം നിറച്ച് വെള്ളം അയക്കുകയാണ് കേട്ടോ. നന്നായിട്ട് നിറഞ്ഞ് ശരിക്കൊരു പുഴയുടെ ഫീലിംഗ് ആയിട്ടുണ്ട്. ഇപ്പം അതുപോലെ ആയിട്ടുണ്ട്, പുഴ പോലെ ആയിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും അവിടെ വന്ന് നോക്കിക്കാണ്. മുതല കുറച്ച് ചാറ്റ വന്നിട്ട് പോയി. മുതല ആ പാമ്പ് കുഞ്ഞമ്മ അല്ലല്ലോ. അവിടെ നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ വീട്ടിലേക്ക് പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് നാമം ജപിക്കാനിരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. കുടു നാമം ജപിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവനെ എല്ലാ ദിവസവും പിടിച്ച് നാമം ചൊല്ലിക്കാറുണ്ട്. എനിക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ അവനെയും പിടിച്ചിട്ട് നാമം ചൊല്ലിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി വ്ളോഗായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് വേണ്ടി നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളുടെ വീഡിയോ കാണുന്നവരിൽ കുറച്ച് പേരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.